Hi friends, welcome back. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു ചെറിയ ടെക് അപ്ഡേറ്റ് ആണ്. കുറച്ചധികം ടെക്നോളജി വാർത്തകളൊക്കെ ഉണ്ട്. ആദ്യത്തെ വിഷയം ഡ്രോണുകളുടെ കാര്യമാണ്. ഡ്രോണുകൾ വാങ്ങിക്കാൻ പോകുമ്പോൾ നമുക്കറിയാം ഡ്രോണിന്റെ കാര്യത്തിൽ ഒരുപാട് പേപ്പർ വർക്കും ഒരുപാട് ഫീസും ഒരുപാട് അപ്രൂവൽസും ഒക്കെ വേണം നമുക്കിത് ഒന്ന് പറപ്പിക്കണമെങ്കിൽ. പക്ഷേ ഇപ്പോഴത്തെ ഒരു അവസ്ഥ മാറിയിരിക്കുകയാണ്. കാരണം ഡ്രോണുകൾ ഇപ്പോൾ വളരെ അത്യാവശ്യമുള്ളൊരു ഘടകമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. പല തരത്തിലുള്ള യൂസ്ഫുള്ളായ കാര്യങ്ങൾ ഡ്രോണുകൾ കൊണ്ട് ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ ഇതാ ഡെലിവറി അടക്കം ഡ്രോണുകൾ കൊണ്ട് ചെയ്യാൻ പറ്റുമെന്നുള്ള കാര്യം ബാംഗ്ലൂരിലൊക്കെ ടെസ്റ്റ് ചെയ്ത് പ്രൂവ് ചെയ്ത് കഴിഞ്ഞു. സോ ഇനി അങ്ങോട്ട് ഡ്രോണുകൾ സജീവമായിട്ട് നമ്മുടെ ഇടയിൽ വരാൻ പോവാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ആവശ്യകത മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ആവണം സർക്കാർ ഈ മേഖലയിൽ ഒരുപാട് ആനുകൂല്യങ്ങൾ കൊണ്ടുവന്നിരിക്കുകയാണ്. അതായത് മുമ്പത്തെ പോലെ ഒരുപാട് പേപ്പർ വർക്കും കാര്യങ്ങളൊന്നുമില്ല, വളരെ ഈസിയാണെന്നാണ് പറയുന്നത്. അതേപോലെ കുറേയേറെ ഫീസും കാര്യങ്ങളൊക്കെ ലഘൂകരിച്ചിട്ടുണ്ട്. ഒരുപാട് അപ്രൂവലുകൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ നടക്കേണ്ട ആവശ്യമില്ല, വളരെ ഈസി ആയിട്ട് അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. ഒരുപാട് മാറ്റങ്ങൾ ആ മേഖലയിൽ വന്നിട്ടുണ്ട്. സോ ഡ്രോണുകൾ വാങ്ങിച്ചിട്ടുള്ളവരായാലും ഇനി വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നവരായാലും ശരി, ഈ കാര്യങ്ങളൊന്ന് ചെക്ക് ചെയ്തോളൂ. നല്ല രീതിയിലുള്ള മാറ്റങ്ങളൊക്കെയാണ് ഡ്രോണുകളുടെ കാര്യത്തിൽ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് വന്നിരിക്കുന്നത്. ഇനി അടുത്ത കാര്യം, മോട്ടോയുടെ എഡ്ജ് 2020 പ്രോ ഫോണുകളൊക്കെ ഗ്ലോബലി ലോഞ്ച് ചെയ്തെങ്കിലും ഇന്ത്യയിലേക്ക് എഡ്ജ് 20യും 20 ഫ്യൂഷനും മാത്രമാണ് വന്നത്, പ്രോ വന്നില്ല. കഴിഞ്ഞ ദിവസം നമ്മുടെ അപ്കമിംഗ് ഫോണിൻ്റെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു എഡ്ജ് 20 പ്രോ താമസിയാതെ വരാൻ സാധ്യതയുണ്ടെന്ന്. മിക്കവാറും അടുത്ത മാസം പകുതിക്ക് ശേഷം വരുമെന്നാണ് ഞാൻ പറഞ്ഞിരുന്നത്. അത് ഏറെക്കുറെ കൺഫേം ആയിക്കൊണ്ടിരിക്കുകയാണ്. മിക്കവാറും അടുത്ത മാസം പകുതി കഴിയുന്നതോടുകൂടി അവസാനിക്കുന്നതിന് മുമ്പ് തന്നെ എഡ്ജ് 20 പ്രോ ലോഞ്ച് ചെയ്യും എന്നുള്ള സൂചനകളാണ് ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. സോ മോട്ടോ ഫോണുകൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ എഡ്ജ് 20 പ്രോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യും. ഇനി അടുത്തൊരു അപ്ഡേറ്റ് എന്ന് പറയുന്നത് ആപ്പിളിൻ്റെ iPhone 13 സീരീസ് 17-ാം തീയതി പ്രീ ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യുമെന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ 24-ാം തീയതി ആയിരിക്കും ഇതിൻ്റെ ലോഞ്ച് എന്നും പറയപ്പെടുന്നു. സോ iPhone 13 സീരീസ് വരികയാണ്. അതിൻ്റെ ഡേറ്റ് ഇത് റൂമറാണ്, കറക്റ്റ് അനൗൺസ്മെൻ്റ് അല്ല, റൂമറാണ്. ബട്ട് ഈ ഒരു ഡേറ്റുകളിലൊക്കെ ആയിരിക്കും അതിൻ്റെ കാര്യങ്ങൾ നടക്കുക. ഒപ്പം തന്നെ ഒരു ഇമ്പോർട്ടൻ്റ് ആയ ഘടകം ഒരുപാട് പേരും വിമർശനമായിട്ട് പറയാൻ പോകുന്നത്, മാസ്ക് വെച്ചുകൊണ്ട് നമ്മൾ ഈ ഫേസ് അൺലോക്ക് ഓപ്പൺ ചെയ്യാൻ ശ്രമിക്കുമ്പോൾ നടക്കില്ല എന്നുള്ളതൊരു വലിയ ഇഷ്യൂ ആണ്. ബട്ട് ഈ iPhone 13 സീരീസ് വരുമ്പോൾ ഫേസ് അൺലോക്ക് നമ്മൾ ഈ മാസ്ക് വെച്ചിരിക്കുമ്പോൾ പോലും വർക്ക് ചെയ്യും. ആ രീതിയിലാണ് അതിൻ്റെ ഒരു അപ്ഡേഷൻ അവർ കൊണ്ടുവന്നിരിക്കുന്നതെന്നാണ് പറയുന്നത്. തീർച്ചയായിട്ടും നല്ലൊരു കാര്യമാണ്. കാരണം ഐഫോൺ ഉപയോഗിക്കുന്ന എല്ലാവരും, ഈ ഫേസ് അൺലോക്ക് ഉപയോഗിക്കുന്ന എല്ലാവരും തന്നെ ഫേസ് ചെയ്യുന്നൊരു വലിയ പ്രശ്നമാണ്. ഏത് പബ്ലിക് ക്രൗഡിനിടയിലാണെങ്കിലും ഓൺ ചെയ്യണമെങ്കിൽ ഒന്നിലെ നമ്പർ അടിക്കണം, അല്ലെങ്കിൽ മാസ്ക് മാറ്റി ഫേസ് കാണിച്ചു കൊടുക്കേണ്ട ഒരു അവസ്ഥയാണുള്ളത്. സോ അതിനൊരു മാറ്റം തീർച്ചയായിട്ടും ഈ ഒരു പുതിയ iPhone 13 സീരീസ് വരുമുണ്ടാവുമെന്നാണ് പറയപ്പെടുന്നത്. ഏറ്റവും ലേറ്റസ്റ്റ് ഇൻഫർമേഷൻ അങ്ങനെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി അടുത്തൊരു കാര്യം, ടാബുകൾ. അതായത് നമുക്ക് ആൻഡ്രോയിഡ് ടാബുകൾ ധാരാളമായിട്ട് വരാൻ പോകുന്ന കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പല ബ്രാൻഡുകളും, വിവോ പാഡ്, റിയൽമി പാഡ്, ഷവമിയുടെ Mi പാഡ് 5, ഇനിയിപ്പോൾ ഷവമി പാഡ് 5 എന്ന് പറയണം. ആ രീതിയിൽ പല ബ്രാൻഡുകളും വരുന്നതായിട്ട് നമ്മൾ അറിഞ്ഞിരുന്നു. ഓപ്പോയും ആ കൂട്ടത്തിലേക്ക് ചേരുകയാണ്. ഓപ്പോയുടെ ടാബുകളും താമസിയാതെ വരുന്നുണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്. കളർ ഓയിസിൻ്റെ മോഡിഫൈഡ് വെർഷൻ തന്നെയായിരിക്കും ഇതിനകത്ത് ഉണ്ടാവുക. കളർ ഓയിസ് ഇപ്പോൾ വളരെ ഡീസൻ്റ് ആയ ഒരു ഓയിസായി മാറിയിട്ടുണ്ട്. സോ അതുകൊണ്ട് തന്നെ അത് ഇതിലേക്ക് വരുമ്പോൾ തീർച്ചയായിട്ടും കുറച്ച് നന്നായിരിക്കും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഓൾറെഡി ഞാൻ ഉപയോഗിക്കുന്ന Reno 6 Pro ആണ്. നല്ല കണ്ടീഷനിലാണ് അതിൻ്റെ കളർ ഓയിസിൻ്റെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ. സോ തീർച്ചയായിട്ടും അവരുടെ ടാബും നല്ല രീതിയിൽ തന്നെ വർക്ക് ചെയ്യും. മൾട്ടി ടാസ്കിംഗ് ഒക്കെ ഗംഭീരമായിരിക്കും നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം അവർ യൂസേജിലേക്കാണ് കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്. കസ്റ്റമറെ സംബന്ധിച്ച് നല്ല യൂസേജ് എക്സ്പീരിയൻസ് കിട്ടണം എന്നുള്ളൊരു ഉദ്ദേശമാണ് ഓപ്പോയ്ക്ക് എപ്പോഴും ഉള്ളത്. അതുകൊണ്ട് തന്നെ നല്ലൊരു ടാബ് ഓപ്പോയുടെ ഭാഗത്ത് നിന്ന് നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. ഇനി അടുത്തൊരു കാര്യം എന്ന് പറയുന്നത് Narzo 50A എന്നൊരു ഫോൺ വരുന്ന കാര്യം നമ്മൾ കഴിഞ്ഞ അപ്കമിംഗ് വീഡിയോ അത് കണ്ടിട്ടില്ലെങ്കിൽ കണ്ടു നോക്കാട്ടോ. അടുത്ത മാസം വരാൻ പോകുന്ന കുറേ അധികം നല്ല നല്ല ഫോണുകളെ കുറിച്ചുള്ള ഒരു വിവരങ്ങൾ ഞാനൊരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്കമിംഗ് ഫോൺസ്, ആ വീഡിയോ നമ്മൾ ഇതിൻ്റെ എൻഡ് സ്ക്രീനിൽ ഞാൻ കൊടുക്കാം, കണ്ടു നോക്കുക. ഒരുപാട് നല്ല നല്ല ഫോണുകൾ വരുന്നുണ്ട്. ആ കൂട്ടത്തിൽ ഒരെണ്ണമാണ് Narzoയുടെ 50A. ഇത് മിക്കവാറും അടുത്ത മാസം വരാൻ സാധ്യതയുള്ളൊരു ഫോണാണ്. അതിൻ്റെ ഒരു ഇമേജ് ഒക്കെ അവർ ലീക്ക് ചെയ്ത്, നമ്മുടെ ആൾക്കാർ ലീക്ക് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. നിങ്ങൾക്ക് അവിടെ കാണാം, ഒരു വലിയ ക്യാമറ മോഡ്യൂളും കാര്യങ്ങളൊക്കെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. 6.5 ഇഞ്ച് വരുന്ന LCD ഡിസ്പ്ലേ, മീഡിയാടെക്കിൻ്റെ G85 പ്രോസസ്സർ, 6000 mAh ബാറ്ററി, 12.5 മെഗാപിക്സൽ ക്യാമറ തുടങ്ങിയ കാര്യങ്ങളാണ് ഇതിനകത്തൊക്കെ വരുന്നത്. പ്രധാനപ്പെട്ട കാര്യങ്ങൾ. കൂടുതൽ കാര്യങ്ങളൊക്കെ നമുക്ക് കുറച്ചും കൂടി കഴിയട്ടെ, എന്നിട്ട് ഞാൻ പറയാം. എന്തായാലും Narzo 50A എന്നൊരു ഫോൺ കൂടി റിയൽമിയുടെ ഭാഗത്ത് നിന്ന് വരുന്നുണ്ട്. ഏറെക്കുറെ കൺഫേം ആയിക്കൊണ്ടിരിക്കുന്നു. ഇനി അടുത്തൊരു കാര്യം ഡൈസോയുടെ ഭാഗത്തു നിന്നാണ്. ഡൈസോ നമുക്കറിയാം, റിയൽമിയുടെ ടെക് ലൈഫിൻ്റെ കീഴിൽ വരുന്ന ഒരു ബ്രാൻഡ്, റിയൽമിയുടെ സബ് ബ്രാൻഡ് എന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് പറയാം. ആ ഡൈസോ 7 പ്രൊഡക്റ്റുകളാണ്, 7ഓളം വരുന്ന പ്രൊഡക്റ്റുകളാണ് അടുത്ത മാസം ലോഞ്ച് ചെയ്യാൻ വെച്ചിരിക്കുന്നത്. എന്തൊക്കെയാണെന്ന് വെച്ചാൽ വാച്ച് അതിൽ എന്തായാലും ഉൾപ്പെടുന്നുണ്ട്. അതിൻ്റെ ലീക്കും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞു. പുതിയൊരു വാച്ച്, ഓൾറെഡി നിൽക്കുന്ന വാച്ചിന് പുറമെ പുതിയൊരു വാച്ചും കാര്യങ്ങളും വരുന്നുണ്ട്. പിന്നെ ബാക്കി ഒരു 5-6 പ്രൊഡക്റ്റുകൾ വേറെയും. സോ ഒട്ടനവധി പ്രൊഡക്റ്റുകളുമായിട്ടാണ് ഡൈസോ അടുത്ത മാസം നമ്മുടെ മുമ്പിലേക്ക് എത്താൻ പോകുന്നത്. ഇനി അടുത്തൊരു കാര്യം, സ്മാർട്ട് വാച്ചുകളുടെ വിപണി നല്ല രീതിയിലുള്ളൊരു വളർച്ചയാണ് നേടിക്കൊണ്ടിരിക്കുന്നത്. 27% വളർച്ചയാണ് സ്മാർട്ട് വാച്ചുകളുടെ വിപണിയിൽ കാണാൻ സാധിക്കുന്നതെന്നാണ് കൗണ്ടർ പോയിന്റിൻ്റെ റിപ്പോർട്ട് പ്രകാരം നമുക്ക് മനസ്സിലാവുന്നത്. ആപ്പിൾ വാച്ചുകളാണ് ടോപ്പിൽ നിൽക്കുന്നത്. 2-3 സ്ഥാനങ്ങളിലായിട്ട്, 3ാമത്തെ സ്ഥാനത്തൊക്കെ ആയിട്ട് സാംസങ് നിൽക്കുന്നുണ്ട്. അതായത് 2 സ്ഥാനങ്ങളിലും ആപ്പിളിൻ്റെ വാച്ചുകൾ തന്നെയാണ് നിൽക്കുന്നത്. അങ്ങനെ ടോട്ടലി നോക്കിയാൽ ആപ്പിളാണ് ടോപ്പിൽ, 2ാം സ്ഥാനത്ത് സാംസങ്, പിന്നെ അങ്ങോട്ട് പോകുന്നു.
എന്തായാലും വാച്ചുകളുടെ കാര്യത്തിൽ ജനങ്ങൾക്ക് താല്പര്യം കൂടിക്കൊണ്ടിരിക്കുകയാണെന്ന് സാരം. നമ്മുടെ കയ്യിലുണ്ട് ഒരു വാച്ച് ഗാലക്സി. ഇപ്പോൾ ഞാൻ ഉപയോഗിക്കുന്നത് ഗാലക്സി വാച്ചാണ്. സാംസങ്ങിൻ്റെ ഗാലക്സി വാച്ച് 4 ഇപ്പോൾ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. എന്തായാലും അതിൻ്റെ വീഡിയോ താമസിയാതെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്, നമുക്ക് കണ്ടു നോക്കാം. കിടിലൻ വാച്ചാണ്, ഒരു രക്ഷയില്ല, അടിപൊളി വാച്ചാണ്, എല്ലാ തരം ഫീച്ചേഴ്സും പറയാം. ഞാൻ അതിനെക്കുറിച്ച് എന്തായാലും ഡെഡിക്കേറ്റഡ് വീഡിയോ വരുന്നുണ്ട്, അപ്പോൾ അതിൽ കാണിക്കാം. ഇനി അടുത്തൊരു കാര്യം, OnePlusന്റെ ബാറ്ററി റീപ്ലേസ്മെൻറ്റ് ഓഫർ വന്നിട്ടുണ്ട്. അതായത് 3, അതേപോലെ 5T 60, 3 തൊട്ട് 60 വരെ, അതുവരെയുള്ള ഫോണുകൾക്കൊക്കെ നിങ്ങൾക്ക് അതിൻ്റെ ബാറ്ററി പഴയതാണ്, ബാറ്ററി ലൈഫ് കുറവാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബാറ്ററി റീപ്ലേസ് ചെയ്യാം. 50%, അവരുടെ സൈറ്റിൽ 50% ഓഫറാണ് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് 50% പൈസ കൊടുത്താൽ മതിയാവും ബാറ്ററി റീപ്ലേസ് ചെയ്ത് വാങ്ങിക്കാം. ബട്ട് നിങ്ങൾ അവരുടെ സർവീസ് സെൻറ്ററിലേക്ക് പോവുകയാണെങ്കിൽ കംപ്ലീറ്റ് ഫ്രീ ആയിട്ട്, ജസ്റ്റ് ലേബർ ചാർജ് മാത്രം, അതായത് സർവീസ് ചാർജ് മാത്രം കൊടുത്താൽ മതി, ബാറ്ററി കംപ്ലീറ്റ് ഫ്രീ ആയിട്ട് റീപ്ലേസ് ചെയ്ത് കിട്ടുമെന്നും പറയപ്പെടുന്നു. ചില റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. എനിക്ക് തോന്നുന്നത് അങ്ങനെ കിട്ടുമെന്ന് എനിക്കറിയില്ല. ഞാൻ പേഴ്സണലി വിളിച്ച് നോക്കിയപ്പോൾ കിട്ടിയില്ല എനിക്ക്. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ ബാറ്ററി, ഈ പറഞ്ഞ ഫോൺ ഇത്തിരി പഴയത് ഏതെങ്കിലുമൊക്കെ ആണെങ്കിൽ, ഈ കാറ്റഗറിയിൽപ്പെട്ട ഫോണാണെങ്കിൽ OnePlusന്റെ സർവീസ് സെൻറ്ററിലേക്ക് ഒന്ന് വിളിച്ച് നോക്കുക, അല്ലെങ്കിൽ ഒന്ന് പോയി നോക്കുക. ചിലപ്പോൾ ഫ്രീ ആയിട്ട് മാറ്റിക്കിട്ടാം, അല്ലെങ്കിൽ 50% ഡിസ്കൗണ്ടിൽ മാറ്റിക്കിട്ടും. നല്ല സമയമാണ്. പഴയ ഫോണുകളാണെങ്കിൽ, പഴയ ബാറ്ററി ആണെങ്കിൽ തീർച്ചയായിട്ടും മാറ്റേണ്ട സമയമായിട്ടുണ്ടെങ്കിൽ ഈ ഒരു ടൈം തീർച്ചയായിട്ടും യൂസ് ചെയ്യാം. ഒന്നുമില്ലെങ്കിലും ജസ്റ്റ് അവരുടെ സർവീസ് സെൻ്ററിലേക്ക് ഒന്ന് വിളിച്ച് കൺഫേം ചെയ്തോളൂ നിങ്ങളുടെ കയ്യിലുള്ള മോഡലിന് ആ ഒരു ഓഫർ അവൈലബിൾ ആണോ എന്നുള്ള കാര്യം. ഇനി അടുത്തൊരു കാര്യം, One UI 4 വരാൻ പോവാണ്. ആൻഡ്രോയിഡ് 12ൻ്റെ ഒപ്പമായിരിക്കും One UI 4 വരിക. സോ അപ്ഗ്രേഡഡ് ആയ ഒരു സാംസങ് UI വരുന്നത് വേണം മനസ്സിലാക്കാൻ. പുതിയ മോഡൽ ഫോണുകൾ, ആൻഡ്രോയിഡ് 12 ബേസ്ഡ് ഫോണുകൾ വരുമ്പോൾ കൂടുതൽ One UI 4 ഉണ്ടാകുമെന്നാണ് പറയുന്നത്. ഫോർ ബീറ്റ വെർഷൻ നിങ്ങൾക്ക് വേണമെങ്കിൽ യൂസ് ചെയ്യാൻ കഴിയുന്ന തരത്തിൽ ബീറ്റ വെർഷൻ ആയിരിക്കും. സ്റ്റേബിൾ വരാൻ വീണ്ടും കുറച്ച് സമയം എടുക്കുമായിരിക്കും. എന്തായാലും One UI 4ൻ്റെ ബീറ്റ താമസിയാതെ നമുക്ക് കിട്ടിത്തുടങ്ങും. പുതിയ ഫോൺ വരുമ്പോൾ ആ ഫോണിലായിരിക്കും മിക്കവാറും ഈ ബീറ്റ വെർഷൻ കിട്ടാൻ പോകുന്നതെന്നാണ് തോന്നുന്നത്. നോക്കാം. എന്തായാലും One UI, ആ സാംസങ് UI ഇഷ്ടപ്പെടുന്ന ആൾക്കാരെ സംബന്ധിച്ച് പുതിയ വർഷം വരികയാണ്. ഇനി അടുത്തൊരു കാര്യം എന്ന് പറയുന്നത്, ഷവോമി ഒരു ഫോൺ ഇറക്കി, പിന്നീട് അതിൻ്റെ വില 500 വെച്ച് ഇങ്ങനെ കൂട്ടിക്കൊണ്ടിരിക്കുകയാണെന്ന് നമുക്കറിയാം. റെഡ്മി നോട്ട് 12,000 രൂപയ്ക്ക്, 11,990, 12,000 രൂപയ്ക്ക് ഇറക്കിയ ഫോണാണ്. 500 വെച്ച് കൂട്ടി ഇപ്പോൾ 14,000 ആയിട്ടുണ്ട്. 12,000 രൂപയ്ക്ക് ഇറങ്ങി 12,000 രൂപയ്ക്ക് വർത്തായ ഒരു കിടിലം ഫോണെന്ന് ഒരുപാട് പേര് റിവ്യൂ ചെയ്ത ഫോണാണ്. ഞാനടക്കം ഒരുപാട് പേര് നല്ല അഭിപ്രായം പറഞ്ഞൊരു ഫോണാണ്. ഇപ്പോൾ 14,000 രൂപയ്ക്കാണ് ആ ഫോൺ ഇപ്പോൾ മാർക്കറ്റിൽ കിട്ടുന്നത്. സോ ആ ഒരു പ്രൈസിന് നമ്മൾ രണ്ടാമതൊന്ന് ആലോചിക്കേണ്ടുന്ന ഒരു ഫോണാണ് അത് സത്യത്തിൽ. വില കൂട്ടി എന്തായാലും നല്ല തന്ത്രമായിട്ടുണ്ടല്ലേ. എന്തെങ്കിലുമൊക്കെ ഫോൺ വാങ്ങിക്കാൻ പോകുന്നതിന് മുമ്പ് ഒരു റിവ്യൂ കാണുമ്പോൾ ആ റിവ്യൂ എന്നാണ് പറഞ്ഞിരിക്കുന്നത്, ഏത് പ്രൈസിലാണ് പറഞ്ഞിരിക്കുന്നതെന്ന് പ്രത്യേകം നോക്കിയോളൂ കേട്ടോ. കാരണം ഇപ്പോൾ നല്ല രീതിയിൽ ഡീസൻ്റ് ആയ ഒരു ട്രെൻഡ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു പരിപാടിയാണ് ഈ കാണുന്നത്. മൈക്രോമാക്സ് അടക്കം ഈ അടുത്ത ദിവസങ്ങളിൽ 500 രൂപ കൂട്ടിയിട്ടുണ്ട് അവരുടെ ഫോൺ. സോ ഒരു പ്രൈസിന് ഇറക്കുക, പിന്നെ വില കൂട്ടുക, നല്ല ഐഡിയ. ഇനി അടുത്തൊരു കാര്യം എന്ന് പറയുന്നത്, പോക്കോയുടെ ഭാഗത്തുനിന്നൊരു ഫോൺ വരുന്നുണ്ട്. ബട്ട് അത് M3 പ്രോയോ അങ്ങനെ ഇങ്ങനെയൊന്നുമല്ല, പോക്കോ ഫോണാണ് വരുന്നത്. പോക്കോ ഫോൺ, അങ്ങനെയാണ് അതിൻ്റെ ബ്രാൻഡിങ് കാണുന്നത്. അതൊരു പുതിയ സീരീസ് ആണെന്നാണ് വിചാരിക്കുന്നത്. പോക്കോ ഫോൺ സീരീസ്, പോക്കോ ഫോൺ 1, പോക്കോ ഫോൺ 2, അങ്ങനെ എങ്ങനെ വരുന്ന അറിയില്ല. എന്തായാലും പോക്കോ ഒരു പുതിയ സീരീസ് ഫോണുകൾ കൊണ്ടുവരികയാണ്, പോക്കോ ഫോൺ സീരീസ്. ഇനി അടുത്തൊരു കാര്യം എന്ന് പറയുന്നത്, സാംസങ് ഗാലക്സി A52s 5G പുതിയ ഫോൺ വരുന്ന കാര്യം ഞാൻ കഴിഞ്ഞ ദിവസത്തെ വീഡിയോകളിൽ അപ്കമിങ് ഫോണുകളുടെ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ കണ്ടില്ലെങ്കിൽ കാണാൻ മറക്കണ്ട. എന്തായാലും ആ ഒരു ഫോണിൻ്റെ പ്രൈസും കാര്യങ്ങളും നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. 6GB RAM 128GB സ്റ്റോറേജിന് 35,990, അതായത് 36,000 രൂപയാണ്. 8GB RAM 128GB സ്റ്റോറേജിന് 37,500 വരുന്നുണ്ട്. അമോലെഡ് ഡിസ്പ്ലേയും 120 ഹെർട്സിൻ്റെ റീഫ്രഷ് റേറ്റും സ്നാപ്ഡ്രാഗൺ 778 32 മെഗാ പിക്സലിൻ്റെ സെൽഫി ക്യാമറയൊക്കെയാണ് ഈ ഒരു ഫോണിൽ പറയപ്പെടുന്നത്. സോ ഒരു ഡീസൻറ്റ് ഫോണാണെന്ന് തോന്നുന്നു. വരട്ടെ, നമുക്ക് നോക്കാം. A52s 5G. ഇനി ലാസ്റ്റ് ആൻഡ് ഫൈനൽ ന്യൂസ് എന്ന് പറയുന്നത്, വാട്സപ്പിൻ്റെ പ്രൈവസി പോളിസി അപ്ഡേറ്റ് വന്നിട്ടുണ്ടായിരുന്നു. ബിസിനസ് അക്കൗണ്ടുകളുമായിട്ട് ചാറ്റ് ചെയ്യുമ്പോൾ ട്രാക്ക് ചെയ്യും, ഫേസ്ബുക്കുമായിട്ട് ഡാറ്റ ഷെയർ ചെയ്യും, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുടെ ഒരു ടേംസ് ആൻഡ് കണ്ടീഷൻസ് വന്നിട്ടുണ്ടായിരുന്നു. അത് ആക്സെപ്റ്റ് ചെയ്യാനുള്ള ഡെഡ് ലൈനും കാര്യങ്ങളൊക്കെ അവർ പലപ്പോഴും തന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു മാറ്റം വന്നിട്ടുണ്ട്. ഓപ്ഷണലാണ്. നമുക്ക് വേണമെങ്കിൽ പോളിസി ആക്സെപ്റ്റ് ചെയ്താൽ മതി, ഇല്ലെങ്കിൽ വേണ്ട എന്ന രീതിയിൽ. ഇപ്പോൾ ഇനി പ്രോംപ്റ്റ് ചെയ്യുമ്പോൾ വേണമെങ്കിൽ നിങ്ങൾക്ക് ആക്സെപ്റ്റ് ചെയ്യാം, ഇല്ലെങ്കിൽ ഡിക്ലൈൻ കൊടുത്ത് ആക്സെപ്റ്റ് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് പരിപാടി അവസാനിപ്പിക്കാം. സോ അതൊരു തീരുമാനമായി. നമുക്ക് വേണമെങ്കിൽ ആക്സെപ്റ്റ് ചെയ്താൽ മതി. അപ്പോൾ ഇതാരെങ്കിലും വേണമെന്ന് വെച്ച് ആക്സെപ്റ്റ് ചെയ്യുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഫേസ്ബുക്കുമായി ബന്ധപ്പെടുത്തി വാട്സപ്പ് അക്കൗണ്ടുകൾ ഉപയോഗിക്കുന്ന ആൾക്കാർ, ഫേസ്ബുക്കിൽ ബിസിനസ് എന്തെങ്കിലും ഫേസ്ബുക്കിൽ നടത്തുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു പോളിസി ആക്സെപ്റ്റ് ചെയ്യാനും അത് യൂസ് ചെയ്യാനും സാധ്യതയുണ്ട്. കാരണം ഈ ഒരു കമ്മ്യൂണിക്കേഷനൊക്കെ സിങ്കായി വർക്ക് ചെയ്യുമ്പോൾ കുറച്ചും കൂടി നല്ല രീതിയിൽ ബിസിനസ് സ്പ്രെഡ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. സോ അങ്ങനെയുള്ളവർക്ക് വേണമെങ്കിൽ ആക്സെപ്റ്റ് ചെയ്യാം, അതല്ലാത്തവർക്ക് താല്പര്യമില്ലെങ്കിൽ ഡിക്ലൈൻ ചെയ്യാം, വേണ്ടാന്ന് വയ്ക്കാം. സോ അപ്പോൾ അത്രയുമാണെന്നത് ഒരു ചെറിയ ടെക് അപ്ഡേറ്റ്. കൂടുതൽ ടെക്നോളജി വാർത്തകളും മറ്റുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോകളിൽ കണ്ടുമുട്ടാം. ബൈ.